എല്ലാവർക്കും നവാസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സീലിംഗ് ഫാൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുന്നത് കുറച്ചൊരു കഷ്ടപ്പാട് തന്നെയാണ്. നമുക്ക് എല്ലാത്തിനും ഓരോ മിഷൻ ഉണ്ടെന്ന്, മാറാലടിക്കാനായാലും എല്ലാത്തിനും നമുക്ക് ഓരോ ഉപകരണങ്ങളുണ്ട്. എന്നാൽ നമുക്ക് ഫാൻ ക്ലീൻ ചെയ്യാൻ മാത്രം ഒരു ഉപകരണം നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഫാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു സ്റ്റൂളൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ചൊരു കഷ്ടപ്പാട് തന്നെയാണ് അത് ക്ലീൻ ചെയ്തെടുക്കാൻ. അത് നമ്മൾ ക്ലീൻ ചെയ്യുന്നതോ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അത് ക്ലീൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ ഡെയിലി ക്ലീൻ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉപകരണമാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് തന്നെ ഫാൻ ക്ലീൻ ചെയ്യാം എന്നതാണ്. നിങ്ങൾക്ക് താഴെ നിന്നിട്ട് തന്നെ സിമ്പിൾ ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രൊഡക്റ്റ് വേണം അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ്, അത് എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു കുപ്പി വേണം. കുപ്പി എന്ന് വെച്ചാൽ എല്ലാ കുപ്പിയും പറ്റില്ല, ഫാൻ്റെ ലീഫ് കൊള്ളുന്ന അളവിനുള്ള ഒരു കുപ്പി വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഡെറ്റോളിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തുണികൾ എടുത്തിട്ടുണ്ട്, വടി വേണം ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നത് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ കുപ്പി എടുക്കുക. കുപ്പി എടുത്തതിന് ശേഷം നമ്മളിതിൽ സെൻറ്റർ ഭാഗത്തായിട്ട് ഫാനിൻ്റെ ലീഫ് കൊള്ളുന്ന ലെവലിൽ നമ്മളിത് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലത്തെ സൈഡിലോ ഇടത്തെ സൈഡിലോ ഒരു ഭാഗത്ത് ഹോൾ ഇടണം. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു വടി വെക്കുന്ന ലെവലിൽ നമ്മളിത് ഹോൾ ഇടണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഓക്കെ, ഗൈസ്, നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കട്ട് ചെയ്ത കുപ്പി. നമ്മൾ രണ്ട് സൈഡിലും ഫാനിന്റെ ലീഫ് കൊള്ളുന്ന ലെവലിൽ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ വലത്തെ സൈഡിലായിട്ട് നമ്മളൊരു ഹോൾ ഇട്ടിട്ടുണ്ട് വടി വെക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി സെക്കൻഡ് സ്റ്റെപ്പ്, നമ്മൾ ഇനി ഇതിൽ തുണി വെക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ തുണി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്സ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതിൽ തുണി വെച്ച് കാണിച്ചു തരാം. നമ്മൾ തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി നമ്മളിതിൽ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ നമ്മൾ നല്ല ടൈറ്റ് ആക്കിയിട്ട് തുണി വെച്ചിട്ടുണ്ട്. ഫാൻ്റെ ലീഫ് കൊള്ളുന്ന ലെവലിൽ, സെൻറ്റർ ഭാഗത്ത് ഫാൻ്റെ ലീഫ് കൊള്ളുന്ന ലെവലിൽ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ടൈറ്റ് ആക്കിയിട്ട് തുണി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൊരു സൈഡിലായിട്ട് നമ്മളൊരു വടി വെച്ച് കൊടുക്കണം. നമ്മളിവിടെ വടിയൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മളിത് വർക്ക് ചെയ്യുന്നുണ്ടോ വർക്ക് ചെയ്യുന്നില്ലേ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യണം എന്ന് കാണിച്ചു തരാം. ആവുന്നുണ്ടോ ക്ലീൻ ആവുന്നില്ലേ എന്നൊക്കെ കാണിച്ചു തരാം. നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ ഫാനാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഇതിൽ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൊടി ഇതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ ലീഫ് കൊള്ളുന്നത് നമ്മൾ അതിലേക്ക് ആക്കി വെക്കുക. പൊടിയോടൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഫാനിൽ അത്യാവശ്യം ആ പൊടിയോടൊക്കെ കളഞ്ഞിട്ട് ഉണ്ട്. ഇനി ഈ പൊടി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇത് എടുത്തതിന് ഈ തുണി നമ്മൾ ആദ്യം മുതൽ ഒന്ന് നനച്ചിട്ട് വേണം ഇതിൽ വെക്കാൻ. അപ്പോൾ നനക്കുമ്പോൾ
ഒന്നുകൂടി ആ കാണുന്ന പൊടിയൊക്കെ പോകും. അപ്പോൾ അത്യാവശ്യം ആ പൊടി ക്ലീൻ ചെയ്താണ് ഈ കാണുന്നൊക്കെ ഇതിൻ്റെ ഈ പൊടികളും ഇതൊക്കെ. ഇനി നമ്മൾ ഇത് ചെയ്യേണ്ടത് നനച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നനച്ചിട്ട് ചെയ്യുമ്പോൾ ഫാൻ നമുക്ക് സാധാ പോലെയാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, താങ്ക് യു.